ഹലോ ഗൈസ്, വെൽക്കം ബാക്ക്. എല്ലാവർക്കും പുതിയ വീഡിയോയിലോട്ടേക്ക് സ്വാഗതം. നമ്മൾ ഒരുപാട് നാളായി നമ്മുടെ ക്രാക്ക് അപ്ഡേറ്റ്സ് എന്ന ഈ ഒരു ചാനലിൽ കണ്ടിന്യൂസ് ആയി വീഡിയോസും കാര്യങ്ങളൊന്നും അപ്ലോഡ് ചെയ്യാതിരുന്നത്. റീസൺ മറ്റൊന്നാണ്. സോ അത് ഇനി നെക്സ്റ്റ് ഉള്ള വീഡിയോയിൽ നമുക്ക് അതായിട്ട് ഡിസ്കസ് ചെയ്യാം. സോ ഇനി മുതൽ നമ്മൾ അടിപൊളിയായിട്ട് തന്നെ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. നിങ്ങളെല്ലാവരും സപ്പോർട്ട് ഉണ്ടാകുക, മാക്സിമം ഷെയർ ചെയ്യുക. നെക്സ്റ്റ് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു ട്രൈപോഡിൻ്റെ അൺബോക്സിങ് വീഡിയോ ആണ്. ആ ഒരു വീഡിയോക്ക് നിങ്ങൾ മാക്സിമം സപ്പോർട്ടും നിങ്ങൾ ആ വീഡിയോ വാച്ച് ചെയ്യുക. സോ പുതിയ വീഡിയോ ആയിട്ട് കാണാം, വീണ്ടും വരാം.